പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മിക്കവരും തന്നെ ഫോണിലെ ആപ്ലിക്കേഷനുകൾക്ക് ലോക്ക് സെറ്റ് ചെയ്യാറുണ്ട്. അതിനായി പാറ്റേൺ ലോക്ക്, പാസ്കോഡ്, ഫിംഗർ പ്രിൻറ്റ് ലോക്ക് ഇവയൊക്കെയാണ് നമ്മൾ കൂടുതലായും യൂസ് ചെയ്യാറുള്ളത്. എന്നാൽ ഫോണിലെ വോളിയം ബട്ടൺ ഉപയോഗിച്ച് എങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ലോക്ക് ചെയ്യാം എന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതിനെപ്പറ്റി കൂടുതലറിയാൻ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വോളിയം ബട്ടൺ ഉപയോഗിച്ച് ആപ്ലിക്കേഷൻസിന് ലോക്ക് സെറ്റ് ചെയ്യാനായി ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആൻഡ് ഈ ഒരു പർട്ടിക്കുലർ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. വളരെ സിമ്പിളായ ഒരു യൂസർ ഇൻ്റർഫേസ് ആണ് ഈ ആപ്ലിക്കേഷൻ ഉള്ളത്. സോ ആദ്യം തന്നെ നമുക്കൊരു വോളിയം കീ പാറ്റേൺ ഇവിടെ സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ഞാൻ ജസ്റ്റ് ഒരു റെഫറൻസിനായി ഒരു കീ പാറ്റേൺ സെലക്ട് ചെയ്യാണ്. രണ്ട് തവണ വോളിയം ഡൗൺ ബട്ടൺ പ്രസ് ചെയ്തതിന് ശേഷം ഒരു തവണ വോളിയം ബട്ടൺ അപ്സൈഡിലേക്ക് പ്രസ് ചെയ്യും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പാറ്റേൺ വേണമെങ്കിലും ഇവിടെ സെറ്റ് ചെയ്യാം. ഞാനിവിടെ ജസ്റ്റ് ഒരു റെഫറൻസിനായി ചെയ്തതേ ഉള്ളൂ. അതിനുശേഷം നെക്സ്റ്റ് സെലക്ട് ചെയ്യുക. വീണ്ടും ആ പാറ്റേൺ തന്നെ ഒന്നുകൂടി എൻ്റർ ചെയ്യുക. അതിനുശേഷം കൺഫേം സെലക്ട് ചെയ്യുക. സോ നമുക്കിവിടെ ഒരു സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇൻ കേസ് നമ്മൾ ആ നേരത്തെ സെറ്റ് ചെയ്ത ആ വോളിയം പാറ്റേൺ മറന്നുപോയെങ്കിലും ഫ്യൂച്ചറിൽ ഈ ഒരു സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ അൺലോക്ക് ചെയ്യാവുന്നതാണ്. സോ നിങ്ങൾക്ക് പ്രിഫറബിൾ ആയൊരു ക്വസ്റ്റ്യൻ ഇതിൽ നിന്ന് സെലക്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ആൻസർ ടൈപ്പ് ചെയ്ത് നെക്സ്റ്റ് പ്രസ് ചെയ്യുക. ഈ ഒരു ആപ്ലിക്കേഷന് രണ്ട് പെർമിഷൻസ് നമ്മൾ ഗ്രാൻറ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ അത് ചെയ്യുക. പെർമിഷൻസ് എല്ലാം ഗ്രാൻറ് ചെയ്തതിന് ശേഷം ഫിനിഷ് സെലക്ട് ചെയ്യുക. ആൻഡ് നിങ്ങൾക്കിവിടെ കാണാം ഒരു നോട്ട് പാഡ് പോലൊരു സ്ക്രീനാണ് നമുക്ക് വിസിബിൾ ആയിരിക്കുന്നത്. അതായത് മറ്റൊരാൾ ഈ ഒരു ആപ്ലിക്കേഷൻ ലോഞ്ച് ചെയ്യാൻ ശ്രമിച്ചാലും ഇത്തരത്തിലൊരു നോട്ട് പാഡ് സ്ക്രീനാവും അദ്ദേഹത്തിനും വിസിബിൾ ആകുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇതൊരു ആപ്പ് ലോക്ക് ആണെന്ന് ആർക്കും തന്നെ സംശയമുണ്ടാകുകയില്ല. സോ ഈ ആപ്ലിക്കേഷനിൽ ലോഞ്ച് ചെയ്യാനായി നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ വോളിയം കീ പാറ്റേൺ ഒന്നുകൂടി എൻ്റർ ചെയ്യുക. ആൻഡ് ഈ ആപ്ലിക്കേഷൻ ഇവിടെ ലോഞ്ച് ആയിട്ടുണ്ട്. ആൻഡ് നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന എല്ലാ ആപ്ലിക്കേഷൻസും തന്നെയും ഇവിടെ വിസിബിൾ ആയിരിക്കുകയും ചെയ്യും. ആൻഡ് ഒന്നിലധികം ആപ്ലിക്കേഷൻ ഈ ഒരു പർട്ടിക്കുലർ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് ലോക്ക് ചെയ്യാവുന്നതാണ്. സോ ആദ്യം തന്നെ ഈ ആപ്പ് ലോക്ക് എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അതിനുശേഷം ഏത് ആപ്ലിക്കേഷൻ ആണോ ലോക്ക് ചെയ്യേണ്ടത് ആ ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്യുക. സോ ഞാനിവിടെ ജസ്റ്റ് ഒരു റെഫറൻസിനായി വാട്സപ്പ് ആണ് ഈ ആപ്പ് ലോക്ക് ഉപയോഗിച്ച് ലോക്ക് ചെയ്യാൻ പോകുന്നത്. സോ വാട്സപ്പ് സെലക്ട് ചെയ്തതിന് ശേഷം ഈ ലോക്ക് ബട്ടൺ സെലക്ട് ചെയ്യുക. സോ വാട്സപ്പ് ഞാൻ ഇനിയൊന്ന് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. സോ വാട്സപ്പ് ഞാനിവിടെ ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇത്തരത്തിലൊരു ബ്ലാക്ക് സ്ക്രീനാണ് എനിക്ക് വിസിബിൾ ആവുന്നത്. സോ ഈ ആപ്പ് അൺലോക്ക് ചെയ്യാനായി നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പാറ്റേൺ, അതായത് ആ വോളിയം കീ പാറ്റേൺ എൻറ്റർ ചെയ്താൽ മാത്രമേ ഇത് അൺലോക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സോ ആ വോളിയം പാറ്റേൺ ഒന്നുകൂടി എൻറ്റർ ചെയ്യുക. എൻ്റർ ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണാം ഈ ആപ്ലിക്കേഷൻ അൺലോക്ക് ആയിട്ടുണ്ട്. സോ വോളിയം ബട്ടൺ ഉപയോഗിച്ച് എങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ലോക്ക് സെറ്റ് ചെയ്യാം എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ടിൽ ദെൻ കീപ് ഷെയറിംഗ് ആൻഡ് കീപ് സപ്പോർട്ടിംഗ്.